വീട്ടിലിരുന്നുകൊണ്ട് ഡിഗ്രി പി ജി പഠിക്കാം. ഇഗ്നോ കോഴ്സുകൾക്കുള്ള ഫുൾ സപ്പോർട്ട്. ഇനി മലയാളത്തിലും 13 യു ജി പ്രോഗ്രാമുകൾ, 2 പി ജി പ്രോഗ്രാമുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാം. ഹലോ, ഇറ്റ്സ് മീ ചാരുത ഫ്രം ലേൺവൈസ്. അപ്പോൾ നമ്മൾ മനഃശാസ്ത്ര പഠനത്തിൻ്റെ ആമുഖത്തിൻ്റെ സെഷൻസിൽ ബയോളജിക്കൽ പെർസ്പെക്റ്റീവ്സ് ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ബയോളജിക്കൽ പെർസ്പെക്റ്റീവ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ബ്രെയിനും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ആൻഡ് എൻഡോക്രൈൻസും അല്ലേ. അതായത് ഹോർമോൺസ് എങ്ങനെയാണ് നമ്മുടെ ബിഹേവിയറിനെയും ക്യാരക്ടറിനെയും എഫക്റ്റ് ചെയ്യുന്നത്, ആൻഡ് അതുപോലെ തന്നെ ബ്രെയിൻ എന്താണ് റോള്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് എന്താണ് റോള്, നെർവ്സ് എന്താണ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ പഠിച്ചു. ആൻഡ് ബയോളജിക്കൽ പെർസ്പെക്റ്റീവ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ഒരു കൺസെപ്റ്റാണ് ജനറ്റിക്സ് എന്ന് പറയുന്നത്, ജീൻസ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ പാരൻസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ജനറ്റിക്സ് അല്ലേ, ജീൻസിൽ അല്ലേ. സോ അവരുടെ ജീൻസിൻ്റെ കോമ്പിനേഷനാണ് നമ്മളെന്ന് പറയുന്നത്. ഓക്കെ, ഇൻഹെറിറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ ഹൈറ്റ് ആണെങ്കിലും വെയ്റ്റ് ആണെങ്കിലും നമ്മുടെ അപ്പിയറൻസ്, കളറ്, സ്കിൻ എല്ലാം തീരുമാനിക്കുന്നത് ജീൻസാണ്. ഓക്കെ, അത് നമ്മുടെ പാരൻസിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട് അല്ലേ, ഒരുപാട് സെൽസ് ഉണ്ട്. ഈ സെൽസിലെല്ലാം ഡി എൻ എ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഡി എൻ എ എന്ന് പറയുന്നത് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഡി എൻ എ, സോ ഈ ഡി എൻ എയിലാണ് നമ്മുടെ ഈ ജനറ്റിക് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നത് ഈ ഡി എൻ എ ആണ്. ഇവിടെ പിക്ചറിൽ കണ്ടില്ലേ, ഇതാണ് സെൽ എന്ന് പറയുന്നത്. ഈ സെല്ലിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്, ആ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് ഡി എൻ എ ഉള്ളത്. ഡി എൻ എൻ്റെ ഉള്ളിൽ ക്രോമസോംസ് ഉണ്ട്. ഓക്കെ, 23 പെയർ ക്രോമസോംസ് ആണ് ഹ്യൂമൻ ബീങ്സിലുള്ളത്. മറ്റ് അനിമൽസിലും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ഉണ്ട്. സോ ഈ ക്രോമസോം 23 പെയർ ക്രോമസോംസ് ആണ് ഹ്യൂമൻ ബീങ്സിലുള്ളത്. അതിലൊരു പെയർ ക്രോമസോംസ് സെക്സ് ക്രോമസോംസ് ആണ്, അതാണ് നമ്മുടെ ജെൻഡർ തീരുമാനിക്കുന്നത്. അതായത് മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു പെയർ ആണ്. ഓക്കെ, സോ ഈ ഡി എൻ എൻ്റെ ഉള്ളിലുള്ള ക്രോമസോംസ് 23 പെയർ ആണ് ഓർത്ത് വയ്ക്കുന്നത് കേട്ടോ. ആൻഡ് നമുക്കറിയാം മെയിൽ ആവുന്ന സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞു സെക്സ് ക്രോമസോംസിനെ പറ്റി, മെയിൽ ആവുന്ന സമയത്ത് എക്സ് വൈയും ആൻഡ് ഫീമെയിൽ ആവുന്ന സമയത്ത് എക്സ് എക്സുമാണ് ക്രോമസോംസ് എന്ന് പറയുന്നത്. സോ ജെൻഡർ ഡിസൈഡ് ചെയ്യുന്നത് മെയിലാണ്. ഓക്കെ, ഫാദറിനാണ് ജെൻഡർ ഡിസൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫാദറിൻ്റെ സ്പേമാണ് ജെൻഡർ ഏതാണെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഈ ഓരോ ക്രോമസോംസിലും ഹൺഡ്രഡ്സ് ഓഫ് ജീൻസ് ഉണ്ട്. ഓരോ നമ്മുടെ ശരീരത്തിലെ ഓരോ ഫംഗ്ഷൻസിലും ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഓരോ ജീൻസ് ആണ്. സോ ഓരോ ഈച്ച് ആൻഡ് എവറി ക്രോമസോംസിൽ ഹൺഡ്രഡ്സ് ഓഫ് ജീൻസ് ഉണ്ട്. അപ്പോൾ ജീൻസ് എന്താണ്, സോ ജനറ്റിക്സ് എന്താണ് നമുക്ക് നോക്കാം. ജീൻസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ബയോളജിക്കൽ യൂണിറ്റ് ദാറ്റ് ഹെൽപ്പ് ഡിറ്റർമൈൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് തീരുമാനിക്കുന്ന ദറ്റ് ബയോളജിക്കൽ യൂണിറ്റ് ആണ് ജീൻസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ എന്താണ് അപ്പിയറൻസ് ആണെങ്കിലും നമ്മളുടെ ഫേസിൻ്റെ ഷേപ്പ് ആണെങ്കിലും നമ്മുടെ കയ്യിലാണെങ്കിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ജീൻസാണ് തീരുമാനിക്കുന്നത്. ആൻഡ് അഗെയിൻ സൈക്കോളജിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബിഹേവിയറായിട്ട് ഈ ജീൻസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്, ലൈക്ക് ഈച്ച് പേഴ്സൺസ് സെൽ ഡി എൻ എ ഹാസ് എബൌട്ട് 1 lakh ജീൻസ് ആണ്. ഓക്കെ, സോ ഡി എൻ എയിൽ 1 lakh ജീൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എത്രമാത്രം ജീൻസ് ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ, ഈ ജീൻസാണ് കംപ്ലീറ്റ് നമ്മളെ നമ്മൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, സോ കറൻ്റ്ലി ദർ ഇസ് എ ജീനോം പ്രൊജക്ട്. ഓക്കെ, എന്തൊക്കെ ജീൻസ് ആണ്, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് ജീൻസ് ഒരുപാട് പഠിക്കാനുള്ള, അല്ലെങ്കിൽ ഒരുപാട് എത്ര റിസർച്ച് നടത്തിയാലും കംപ്ലീറ്റ് ആവാത്തൊരു ഫീൽഡാണ് ഈ ജീനോം, ജീൻസിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. സോ ജീനോം പ്രൊജക്ട് ഉണ്ട്. ആ ജീനോം പ്രൊജക്ട് എന്താണ്, ഇറ്റ് ഇസ് ദ ഇന്റർനാഷണൽ ഫൈൻഡിങ്സ് ഓഫ് ബയോളജിസ്റ്റ് ഇൻ ഓർഡർ ടു മാപ്പ് എവറി ഹ്യൂമൻ ജീൻ ആണ്. ഓക്കെ, ഓരോ ജീനും എന്തിനാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണ് ജീനോം പ്രൊജക്ട് എന്ന് പറയുന്നത്. സീ, എന്തിനാണ് നമ്മൾ ഈ ജീൻസിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്? സീ, ജീൻസിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഡിസോർഡേഴ്സ് വരുന്നത്, അല്ലെങ്കിൽ ഏത് ജീൻസാണ് ഈ ഡിസോർഡേഴ്സിന് കാരണം എന്നുള്ള രീതിയിൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ജനറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ട്, നമുക്കറിയാം ഇപ്പോൾ മെൻ്റൽ റിട്ടാർഡേഷൻ പോലുള്ള ജനറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ട്. ഈ ജനറ്റിക് ഡിസോർഡേഴ്സ് ജീന് വഴി വരുന്നതാണ്, ഓക്കെ, ജീനിൻ്റെ കംപ്ലയിൻസ് കൊണ്ട് വരുന്നതാണ്. സോ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യൂർ ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. സോ ഏത് ജീൻസാണ് ഈ ഡിസോർഡറിന് കാരണമാവുന്നതെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ ജീൻ്റെ റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ ആ ജീൻ്റെ ഡ്യൂട്ടി നമ്മൾ നോക്കണം അല്ലേ. സോ അതാണ് ജീനോം പ്രൊജക്ടിൻ്റെ വൺ ഓഫ് ദ ഉദ്ദേശം എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഡിസോർഡേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡച്ചന്നെ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞിട്ടുള്ള ജനറ്റിക് ഡിസോർഡർ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽസ് ബിൽഡിംഗ് കുറയാണ് ചെയ്യുക. ഓക്കെ, മസിൽസ് ലൂസ് ആവുകയാണ് ചെയ്യുക, മസിൽ സ്ട്രെങ്ത് കുറയാണ് ചെയ്യുക. സോ അതുവഴി പെട്ടെന്ന് കുഴഞ്ഞു പോവാൻ, നേരെ നിൽക്കാൻ പറ്റുന്നില്ല, ഈ ഒരു അവസ്ഥയാണ് ഡച്ചന്നെ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. ഇതൊരു ജനറ്റിക് ഡിസീസാണ്. ഓക്കെ, സോ ഇത് ക്യൂർ ആവില്ല, ആൻഡ് പാരൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഡിസീസാണ്. സോ ഇതുപോലെ ഓരോ ഡിസോർഡേഴ്സിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജീനോം പ്രൊജക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ജീൻസിനെ പറ്റി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ
പഠിക്കാം. ആൻഡ് ഇതുപോലെ സൈക്കോളജിയും പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, സൈക്കോളജിയിൽ അല്ലെങ്കിൽ മറ്റു സബ്ജക്ട്സിലും പി ജി അല്ലെങ്കിൽ ഡിഗ്രി എടുക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ലേൺവൈസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. വീട്ടിലിരുന്നുകൊണ്ട് ഡിഗ്രി അല്ലെങ്കിൽ പി ജി പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന പ്ലാറ്റ്ഫോമാണ് ലേൺവൈസ്. കറന്റ്ലി നമുക്ക് 13 ഡിഗ്രി പ്രോഗ്രാംസും 2 പി ജി പ്രോഗ്രാംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ലേൺവൈസിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി അല്ലെങ്കിൽ പി ജി പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ലേൺവൈസിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും കോൾ വഴിയും ലേൺവൈസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. ബൈ.